എല്ലാവർക്കും ബ്രെയിൻഡേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു കളന്മാരൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ വാതിലൊക്കെ തുറന്ന് നമുക്ക് എളുപ്പത്തിൽ കയറാം. പക്ഷെ നമ്മൾ അറിയുന്നില്ലേ ഇത് അവർ കയറുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടാണ് ഒരു ഡോർ അലാറം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് യൂട്യൂബിൽ നിന്നൊക്കെ ഞാൻ കണ്ടിട്ട് എൻ്റെ ചാനലിലേക്ക് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു ഡോർ അലാറം എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ സാധാരണ പിടിച്ചപ്പോഴാണ് ഇവിടെ ഞാൻ പേപ്പർ വെച്ച് അടിച്ചിരിക്കുന്നത്. വിട്ട് കഴിയുമ്പോൾ ഇത് അടിക്കും. ഇപ്പം ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് പോകാം. Close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways. And on we'll go. Along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways. And on we'll go. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഡോർ അലാറത്തിൻ്റെ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ടെസ്റ്റിംഗ് ആണ്. ഇതേപോലത്തെ ഒരു നോബ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ എൻ്റെ ഒരു കസിൻ ഇത് വാതിൽ തുറക്കും. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇതെല്ലാം സൂപ്പറായിട്ട് വർക്കാവുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ചുമ്മാ ഡിസൈനൊക്കെ ചെയ്താണിത്. ഇതേപോലെ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചേക്കണേയാണിത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വിച്ച് LED എന്തിനും നിങ്ങൾ എക്സ്ട്രാസ് ഫിറ്റ് ചെയ്യുക, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതോടൊപ്പം എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ വരുന്ന ബെല്ലൈക്കണം എനേബിൾ ചെയ്യുക. കൂടാതെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അത്